ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി സോയ 65 ആണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് ഞാൻ 2 കപ്പ് സോയയാണ് എടുത്തിട്ടുള്ളത്. സോയ നന്നായി ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയ വേവിച്ചെടുക്കുമ്പോൾ കൂടുതൽ സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റ് വേവിച്ചെടുത്താൽ തന്നെ സോയ നന്നായി വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ സോയ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. സോയ വേവിച്ചെടുക്കുമ്പോൾ വെറും 2 മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. എന്നാൽ തന്നെ ഇത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിൽ വെള്ളമുണ്ട്. ഈ വെള്ളം ഒന്ന് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. സോയയിലെ വെള്ളം മുഴുവനും പിഴിഞ്ഞിട്ടെടുക്കണം. സോയയിലെ മണമെല്ലാം മാറിക്കിട്ടുവാൻ സോയ ഒരു 2-3 പ്രാവശ്യം വെള്ളത്തിലിട്ടൊന്ന് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ സോയയിലെ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സോയ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുമ്പേ ഇതിലേക്ക് കുറച്ച് മസാല കൂടി തയ്യാറാക്കി എടുക്കുകയാണ്. സോയയിലേക്കുള്ള മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കുകയാണ്. ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി 1 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ച പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നീര് പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ ആണ് നല്ലൊരു ക്രിസ്പി കിട്ടുവാൻ വേണ്ടി 3 ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതിനു മുമ്പേ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയാൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ കുറച്ച് കുറവാണ് വെള്ളം, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലക്കൂട്ട് ഒരു പേസ്റ്റ് രൂപത്തിലായിട്ടാണ് കിട്ടേണ്ടത്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ സോയയിലേക്കുള്ള മസാലക്കൂട്ടെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച സോയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ഈ മസാലയിൽ.
മസാലയെല്ലാം തിരുമ്പി വെച്ചിട്ടുണ്ട്. സോയയിലെ മസാലയെല്ലാം നന്നായി പിടിച്ച് കിട്ടുവാൻ വേണ്ടി സോയ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കുകയാണ്. അരമണിക്കൂറിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് വളരെ നല്ലത്. നല്ല ടേസ്റ്റായി കിട്ടുക വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുത്താലാണ്. ഇനി എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷമാണ് സോയ ഇട്ട് കൊടുക്കേണ്ടത്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോയ ഓരോന്നായി ഇട്ട് കൊടുക്കുകയാണ്. സോയ കുറേശ്ശെ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കുവാൻ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കുവാൻ. സോയ വേവിച്ചെടുക്കുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് വേണം വേവിച്ചെടുക്കുവാൻ. ഇപ്പോൾ സോയാബീൻ നന്നായി ഫ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് മാത്രം മതി സോയാബീൻ നന്നായി ഫ്രൈ ആയി വരാൻ. സോയാബീൻ നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിടുകയാണ്. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ സവാള ഇട്ടൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. സവാള ഒരു ഗോൾഡൻ നിറമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ നീളത്തിൽ അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു 4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോഴിതാ സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം നന്നായി റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചൊരു മസാലക്കൂട്ട് കൂടെ തയ്യാറാക്കിയെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു നല്ലൊരു കളറിന് വേണ്ടി ഇതിലേക്ക് ഞാൻ കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത് സോയ ഒന്ന് നല്ലൊരു കളർ കിട്ടുവാൻ വേണ്ടിയാണ്. ഇനി ഫ്രൈ ആക്കി വെച്ച സോയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് റോസ്റ്റ് ആക്കി വെച്ച ഈ മസാലക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. കൂടുതൽ സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റെങ്കിലും ഇതൊന്ന് വേവിച്ചെടുക്കണം.
ഇനി ഇതിലെ മസാലയൊക്കെ നന്നായി പിടിക്കുവാൻ ഒരു 5 മിനിറ്റ് ഒന്ന് ഞാനിതൊന്ന് വേവിച്ചെടുക്കുകയാണ്. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് വെള്ളം ചേർത്ത് മാത്രമാണ് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോഴിതാ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി ഇതൊന്ന് വാങ്ങി വെക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ സോയ 65 എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഈ സോയ 65 തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. താങ്ക് യു.